സാറേ എവിടുന്നാ വരുന്നത്? ഞാൻ ചെറുവാടി, കോഴിക്കോട് ചെറുവാടി. രണ്ടുപേരും ഒരു ചോദ്യമാണ്, ക്വസ്റ്റ്യൻ അല്ല, ഒരു കാര്യം. നമുക്ക് ഒരു ദിവസം മുഖ്യമന്ത്രിയായിട്ടിരിക്കാനുള്ള അവസരം കിട്ടി. അപ്പോൾ ഒരു നിയമം മാറ്റി എഴുതണം. ഏത് നിയമം മാറ്റി എഴുതും? ഏറ്റവും പ്രധാനം നമ്മുടെ വിദ്യാഭ്യാസത്തിൽ എല്ലാവരും വെറുതെ ജയിപ്പിച്ചു വിടുന്ന ഒരു നിയമമുണ്ടല്ലോ, അത് മാറ്റിവിടും. സമ്പൂർണ്ണ പാസിംഗ്. അത് മാറ്റിയിട്ടില്ലേ? അത് മാറ്റിയിട്ടില്ല. ഇല്ല. വേറൊരു കാര്യം പറ. ഒരു ദിവസം മന്ത്രിയായിരിക്കാൻ അവസരം കിട്ടിയാൽ ആദ്യം നിയമം മാറ്റി എഴുതുന്ന ഏത് നിയമമായിരിക്കും? വിലക്കയറ്റം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടാണ്. ഓക്കെ, താങ്ക് യു.